ഇത് നോക്കേ, നിനക്ക് എന്തായി തോന്നണേ? നോക്കി പൂ വിരിയുന്നത് കണ്ടിട്ട് എന്തല്ലോ എത്ര മെനക്കെട്ടിട്ടായി പൂ ഇങ്ങനെ വീഡിയോ എടുത്തേനറിയാ. ദിവസവും മണിക്കൂർ എങ്ങനെ വെച്ചിട്ട് ഒരു ആംഗിളും ശരിയാവുന്നില്ല. അവസാനം എങ്ങനെയെല്ലാം കൂടി എടുത്ത് ഒരു ടൈം ലാപ്സ് വീഡിയോ ഉണ്ടാപ്പിയാണ് ഷുട്ടുമണി. എല്ലാരും വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ എനക്കും തോന്നി ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാന്ന്. പക്ഷെ മെനക്കെട്ട പരിപാടിയും എത്ര സമയാ പോയതിന്റെ പിന്നാലെ. അവസാനം എനിക്കും കിട്ടി ഒരു ബ്രഹ്മകമലം ടൈം ലാപ്സ്. നോക്കിയേ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യട്ടാ. കാണാത്തവർക്കൊക്കെ അയച്ചു കൊടുക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ. അങ്ങനെ രാവിലെ ഇപ്പം ഇങ്ങനെയായി.